Hello everyone and welcome back to another video. ഇപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ സാൻഡ്വിച്ചാണ്. 2 ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പിന്നെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വേർഷൻ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണേ, എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കൻ തന്നെയാണ്. അപ്പോൾ ഞാനത് കുറച്ച് പെപ്പർ ആൻഡ് സോൾട്ട് ഇട്ടിട്ട് കുക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. എന്നിട്ട് ഷ്രെഡ് ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഷ്രെഡ് ചെയ്യാം അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. ഇനി ഞാനത് ഹാഫ് എടുക്കുന്നുണ്ട്. 2 ഫില്ലിങ്ങാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫില്ലിങ്ങിന് ഞാൻ ഹാഫ് എടുത്തു. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യൂക്കമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു നമ്മുടെ എന്താ പറയുക സാലഡിനൊക്കെ യൂസ് ചെയ്യത്തില്ലേ, ആ ക്യൂക്കമ്പാണ് ആഡ് ചെയ്യുക. അതുപോലെ ഒരു ഹാഫ് അല്ലെങ്കിൽ ഒരു 1 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കം അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് കളർ വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് റെഡ് അല്ലെങ്കിൽ യെല്ലോ ഗ്രീൻ ഏതാണെങ്കിലും ആഡ് ചെയ്യാം. അതും ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റാണ് ആഡ് ചെയ്യുന്നത്. അതും കുറച്ച് ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു 1 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രേറ്റഡ് ക്യാരറ്റ് അതും ആഡ് ചെയ്യുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ക്വാർട്ടർ അല്ലെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആഡ് ചെയ്യണമെന്നില്ല, മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തപ്പോൾ ഉപ്പ് ഉണ്ട് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്താൽ മതി. ഈ ഫില്ലിങ്ങിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന മയണൈസാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റോർ ബോട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ അതൊരു $2-3 യൂസ് ചെയ്യുക, ആഡ് ചെയ്യുക. $2-3 ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്തേക്കുന്ന മല്ലിയില കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഹെൽത്തി വേർഷൻ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഷ്രെഡഡ് ചിക്കൻ എടുക്കുക. ബാക്കിയുള്ള ഷ്രെഡഡ് ചിക്കൻ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്ന ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും സെയിം ആണ്. ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. അതായത് നമ്മൾ ആഡ് ചെയ്യുന്നത് തൈരാണ്. നല്ല കട്ടിയുള്ള തൈര് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് യോഗർട്ട്, അതായത് ഗ്രീക്ക് യോഗർട്ട് യൂസ് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നോർമൽ യോഗർട്ട് ആയാലും മതി. ഓക്കെ, അപ്പോൾ ഞാനൊരു $3 ഓഫ് യോഗർട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള നമ്മുടെ ക്യൂക്കമ്പർ, അതുപോലെ ബെൽ പെപ്പർ അല്ലെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ് ഇതൊക്കെ ഗ്രേറ്റ് ചെയ്ത് കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം സെയിം തന്നെയാണ് നമ്മൾ പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഓക്കെ, ആ ഒരു യോഗർട്ട് അതിനകത്ത് മേയോ ആഡ് ചെയ്യുന്നു, ഇതിനകത്ത് യോഗർട്ട് ആഡ് ചെയ്യുന്നു. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ്. അതേപോലെ കുറച്ച് മല്ലിയില കൂടി ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 4 സ്ലൈസ് ഓഫ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വീറ്റ് അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ അല്ലെങ്കിൽ നോർമൽ വൈറ്റ് ബ്രെഡ് ഏതാണെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫാറ്റ് ഒന്നും ആഡ് ചെയ്യാണ്ടാണ് ടോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് ബട്ടർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ അല്ലെങ്കിൽ ഗീ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ വെറുതെയാണ് ടോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് അതായത് നമ്മൾ മയോ ഫില്ലിങ് ചെയ്യാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ആ ഫില്ലിങ് മാത്രമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യാം. ഓക്കെ, സ്പ്രെഡ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ടോസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ എന്താ പറയുക നമ്മുടെ ഈ ഫില്ലിങ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഓർ ടോസ്റ്റ് ചെയ്യുമ്പോൾ ബട്ടർ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അതിനും ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെ ചെയ്താലും ഈ ഫില്ലിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എന്തതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ, അവിടെ ഒരു എന്താ പറയുക ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. സോ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടേസ്റ്റി മയോ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിനി നമ്മുടെ ഹെൽത്തി സാൻഡ്വിച്ച് കൂടെ റെഡിയാക്കാം. അപ്പോൾ ഹെൽത്തി സാൻഡ്വിച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ നമ്മൾ 2 സ്ലൈസിലാണ് എന്താ പറയുക ഒറ്റ ഫില്ലിങ് ചെയ്തത് അല്ലേ. ഹെൽത്തി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ 2 സ്ലൈസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുക. ഓക്കെ, അത് നിങ്ങൾ കഴിക്കുമ്പോൾ ഒരു സിംഗിൾ സ്ലൈസ് മാത്രം കഴിക്കുക. ഓക്കെ,
അതായിരിക്കും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വരിക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യണ്ട കേട്ടോ, ഹെൽത്തി അല്ലേ നോക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്നും ആഡ് ചെയ്യണ്ട, ഇങ്ങനെ മാത്രം കഴിച്ചാൽ മതി. മറ്റേതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം. ഓക്കെ, ഇത് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എന്താണ്, ഈ ഒരു സ്ലൈസ് മാത്രം കഴിക്കുക. ഓക്കെ, ചിക്കൻ മയോ ആൻഡ് ചിക്കൻ ഹെൽത്തി സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ്. Thank you.